ഒരുപാട് രീതിയിൽ റവലഡു തയ്യാറാക്കാറുണ്ട്. അതിൽ കൂടുതൽ പേരും പാല് ചേർത്ത രീതിയിലാണ് തയ്യാറാക്കാറ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടിപ്പോയാൽ ഒരു 3 ദിവസം വെക്കാൻ പറ്റും. അതിൽ കൂടിയാൽ ഇത് കേടായിപ്പോവും. പക്ഷെ നമ്മളിന്ന് ബേക്കറികളിലൊക്കെ ഉണ്ടാക്കുന്നത് പോലെ 2 ആഴ്ചയോളം സൂക്ഷിച്ചു വെക്കാവുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ റവലഡുവിന്റെ ഉൾഭാഗം വളരെ സോഫ്റ്റ് ആയിരിക്കും എത്ര ദിവസം കഴിഞ്ഞാലും. പിന്നെ ഇതിന് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഇത്തവണ ദീപാവലിക്ക് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിൽ ഈ റവലഡു കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ കൂടെ തന്നെ എല്ലാവർക്കും നല്ലൊരു ദീപാവലി ആശംസകളും കൂടെ അറിയിക്കുന്നു. ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോവാം. റവലഡു തയ്യാറാക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഒരു പാനിലേക്ക് 1/2 കപ്പ് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ നെയ്യ് ചെറുതായി ഒന്ന് മെൽറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കാം. ഈ കാഷ്യൂ നട്ട്സ് പെട്ടെന്ന് അങ്ങ് ചുവന്ന് വരാതെ ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പതുക്കെ വേണം ഇതൊന്ന് ചുവന്ന് വരാനായിട്ട്. അപ്പോൾ നമ്മുടെ കാഷ്യൂ നട്ട്സ് ഇവിടെ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ക്രഷ് ചെയ്തിട്ടുള്ള ബദാമൊക്കെ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിസ്മിസും കാഷ്യൂ നട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ ഇത് കോരി മാറ്റി വെച്ചിട്ടാണ് ഇതിലോട്ട് റവ ഇട്ട് വറുക്കുന്നത്. പക്ഷെ നമ്മളിവിടെ ഇതിൻ്റെ കൂടെ തന്നെയാണ് റവ ചേർത്ത് വറുത്തെടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് ബോംബെ റവയാണ് എടുത്തിരിക്കുന്നത്. ബോംബെ റവ, വൈറ്റ് റവ എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ചെറിയ തരികളുള്ളതാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം ഒന്ന് വറുത്ത് കൊടുക്കുക. പക്ഷേ ഒരുപാട് അങ്ങ് വറുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപ്പുമാവിനൊക്കെ ചെയ്യുന്നത് പോലെ ചെറുതായി ഒന്ന് ചൂടായി വന്നാൽ മതിയാകും. ഒരുപാട് വറുത്താൽ ഇതിൻ്റെ കളറും മാറും. പിന്നെ നമ്മളിത് ലഡുവിന് വേണ്ടി ഉരുട്ടിയെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകാനും ചാൻസ് ഉണ്ട്. പക്ഷേ റവ തീരെ ചൂടാവാതെ, അതായത് തീരെ ഫ്രൈ ആവാതെ ഇരിക്കാനും പാടില്ല. അപ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ ആ ഒരു റോ റവയുടെ ഒരു ടേസ്റ്റ് വരും, അതും നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ റവ പാകത്തിന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാനിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അല്ലെങ്കിൽ ആ പാനിൻ്റെ ചൂട് തട്ടിയിട്ട് നമ്മുടെ റവയുടെ കളർ മാറാൻ ചാൻസ് ഉണ്ട്. സാധാരണ എല്ലാവരും ഈ സമയത്ത് ഇതിലേക്ക് ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ടാണ് ലഡുവിനുള്ള ഉരുള പിടിക്കാറ്. പക്ഷെ നമ്മളിന്ന് പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കിയിട്ടാണ് ഉരുള പിടിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് നാളിത് വയ്ക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ 2 കപ്പ് റവയ്ക്ക് ഞാനിവിടെ 2 കപ്പ് പഞ്ചസാര തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1.5 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ 1 കപ്പിന് 3/4 കപ്പ് വെള്ളം എന്നുള്ള കണക്കിൽ 2 കപ്പ് പഞ്ചസാരയ്ക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിവിടെ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കുന്നത്. 2 പഞ്ചസാര ഇടുന്നത് ഇതിൽ റെക്കോർഡായിട്ടില്ല, അതുകൊണ്ട് ആരും കൺഫ്യൂസ് ആവരുത്. പിന്നെ ഇതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമ്മൾ ഗുലാബ് ജാമുനൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ കട്ടിയായിട്ട് വേണം നമ്മൾ പഞ്ചസാര സിറപ്പ് ഉണ്ടാക്കാനായിട്ട്. ഈ സിറപ്പിൻ്റെ ഒരു തിക്നെസ് എന്ന് പറയുകയാണെങ്കിൽ 1 നൂൽ പരുവാണ്. അപ്പോൾ നമ്മളിത് തിക്കായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്നിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അതിലൊരു നൂല് വരുന്ന ഒരു രീതിയിൽ വരയ്ക്കും ചെയ്തു നോക്കണം. അത്രയും തിക്നെസ്സിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് റവലഡുവിന് ഉരുള പിടിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്കിങ്ങനെ ഉരുള കിട്ടുക, അല്ലെങ്കിൽ അത് തണുത്തു പോകുമ്പോൾ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊരു പകുതിയോളം എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ റവയിലേക്കിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല ചൂടോടുകൂടെ തന്നെയാണ് നമ്മൾ ഈ ഷുഗർ സിറപ്പ് റവയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 3-4 ഏലക്ക പൊടിച്ചതിൻ്റെ പൊടിയും കൂടെ ഈ സമയത്ത് നമ്മൾ റവയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഷുഗർ സിറപ്പിലേക്ക് വേണമെങ്കിൽ ചേർത്തിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബാക്കിയുള്ള ഷുഗർ സിറപ്പ് നമ്മൾ ഉരുള ഉരുട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് ഉടനെ തന്നെ ഉരുള പിടിക്കാം. അപ്പോഴായിരിക്കും നമുക്ക് ഇതൊന്ന് ഉരുള ഉരുട്ടിയെടുക്കാനായിട്ട് എളുപ്പമായിട്ടുണ്ടാവുക. ആദ്യം 1 റൗണ്ട് പെട്ടെന്ന് തന്നെ ഉരുട്ടിയെടുത്തിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്നും കൂടെ ടൈറ്റായിട്ട് അതൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിവിടെ കയ്യിൽ കുറച്ച് നെയ്യൊക്കെ തടയതിന് ശേഷം ആദ്യത്തെ ഉരുള ഉരുട്ടി പിടിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള റവലഡും നമുക്ക് പെട്ടെന്ന് തന്നെ ഉരുള ഉരുട്ടിയെടുക്കാവുന്നതാണ്. സാധാരണ ലഡുവിൻ്റെ വലുപ്പത്തിനേക്കാളും റവലഡു ഉണ്ടാകുമ്പോൾ കുറച്ച് ചെറുതായിട്ടാണ് ഉണ്ടാക്കാറ്. അതായിരിക്കും കഴിക്കാനും കുറച്ച് എളുപ്പത്തിലായിട്ടുണ്ടാവുക. ഇതേപോലെ തന്നെ ദീപാവലിക്ക് മാത്രമല്ല മറ്റേതൊരു വിശേഷം ഉണ്ടെങ്കിലും ഒരിത്തിരി മധുരം കഴിക്കാൻ തോന്നുമ്പോൾ എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലഡുവാണിത്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ മാത്രം മതി ഇതിന്. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.